നമസ്കാരം. തിരഞ്ഞെടുപ്പിനിടെയുണ്ടായ വെടിവയ്പ്പിൽ തന്റെ രാജി ആവശ്യപ്പെട്ട പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് ചുട്ട മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പശ്ചിമ ബംഗാളിലെ ജനം പറഞ്ഞാൽ രാജിവെക്കുമെന്ന് അമിത്ഷാ തുറന്നടിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് തോൽക്കുമെന്നും മമതയ്ക്ക് മെയ് 2 രാജിവെക്കേണ്ടി വരുമെന്നും അമിത്ഷാ പറഞ്ഞു. നോർത്ത് പർഗാന ജില്ലയിലെ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ തുറന്ന പ്രസ്താവന. ദീദി എന്റെ രാജിയാണ് ആവശ്യപ്പെടുന്നത്. പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ എന്റെ പേപ്പറുകൾ താഴെ വയ്ക്കാനും തലകുനിക്കാനും തയ്യാറാണ്. പക്ഷേ മെയ് 2 മമതയ്ക്ക് മുഖ്യമന്ത്രി പദത്തിൽ നിന്നും ഒഴിയേണ്ടി വരും എന്നായിരുന്നു അമിത്ഷായുടെ പ്രസ്താവന. 10 വർഷമായി ദീദി ഇവിടെ ഭരിക്കുന്നു. ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനാണ്. ഒരു ചെറിയ യാത്രയയപ്പ് ദീദിക്ക് നൽകുന്നത് നല്ലതായിരിക്കില്ലേ എന്നും അമിത്ഷാ ജനങ്ങളോട് ചോദിച്ചു. അതേസമയം ജനങ്ങളെ ആക്രമണത്തിന് പ്രേരിപ്പിച്ച പ്രസംഗത്തിന്റെ പേരിൽ മമതാ ബാനർജി ബംഗാളിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും അമിത്ഷാ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 5 പേർ മരിച്ചെങ്കിലും 4 പേരുടെ മരണത്തിൽ മാത്രമാണ് മമത അനുശോചനം രേഖപ്പെടുത്തിയത്. 5-ാമതായി കൊല്ലപ്പെട്ട ആനന്ദ് വർമ്മന്റെ മരണത്തിൽ ഒരു തുള്ളി കണ്ണുനീർ പോലും മമത ഒഴുക്കിയില്ല. കാരണം ആനന്ദ് വർമ്മൻ രാജവംശി സമുദായത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടാണ്. പ്രീണന രാഷ്ട്രീയമാണ് മമത ബംഗാളിൽ പയറ്റുന്നത്. ഇത്തരത്തിലുള്ള പ്രീണന രാഷ്ട്രീയം ബംഗാളിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. അതേസമയം കുച്ച്ബിഹാർ ജില്ലയിലെ സിതൽകുച്ചിയിൽ പോളിംഗ് ബൂത്തിന് പുറത്ത് വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റാണ് ആനന്ദ് ബർമൻ കൊല്ലപ്പെടുന്നത്. സിതൽകുച്ചിയിലെ 10 തുള്ളി ബൂത്തിലെ BJP ഏജന്റ് ആയിരുന്നു ബർമൻ. ശാന്തിപൂർ മേഖലയിൽ ഇന്നലെ അമിത്ഷാ നടത്തിയ റോഡ് ഷോയിൽ വൻ ജനാവലിയാണ് അദ്ദേഹത്തെ കേൾക്കുന്നതിനും കാണുന്നതിനുമായി എത്തിച്ചേർന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.